ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ടു ഇന്ദുസ് ലൈഫ് സ്റ്റൈൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രണ്ട് കൈപ്പക്കയായിട്ടാണ്. ഈ കൈപ്പക്ക എന്തിനാന്ന് വെച്ചാൽ, കൈപ്പക്ക കൊണ്ട് അച്ചാറുണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പാവയ്ക്ക അച്ചാറാണ് ഇന്നത്തെ ഐറ്റം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇന്ന ഒരു ഇഞ്ച് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടാണ് ഉള്ളത്. നമ്മൾ മെഴുക്ക് പുരട്ടിക്കൊക്കെ അരിയുന്ന പോലെ. അതിലേക്ക് നമ്മൾ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് പുരട്ടിയിട്ട്, ഒന്നുകിൽ ഇത് വെയിലത്ത് വെക്കാം, അല്ലെങ്കിൽ നമുക്കൊരു തുണി, നല്ല മസ്ലിൻ തുണി വിരിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലുള്ള എക്സസ് ഉള്ള വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടാനാണ് അങ്ങനെ ചെയ്യുന്നത്. കാരണം കൈപ്പക്കം മുറിച്ച് വെച്ച് കുറച്ച് കഴിയുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവും. ഇതിനകത്തുള്ള വെള്ളമൊക്കെ ഇങ്ങനെ ഊറി വരും, പ്രത്യേകിച്ച് ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അതൊന്ന് വെയിലത്ത് വെച്ച്, ഇന്നിപ്പോൾ ഞാൻ വെയിൽ, നല്ല വെയിലുണ്ടായിരുന്നു, അതുകൊണ്ട് വെയിലത്ത് വെച്ചിട്ട് എടുക്കുക ചെയ്തത്. വെയിലത്ത് വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തുണി വിരിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്താൽ ആ എക്സസ് ഉള്ള വെള്ളമൊക്കെ ഒന്ന് പെട്ടെന്ന് ആറിക്കിട്ടും. ഇനി നമ്മൾ എണ്ണ ചൂടാക്കിയ ശേഷം എള്ളെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എള്ളെണ്ണ ചൂടാക്കി അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. കായം, ഉലുവ, കടുക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ. അപ്പോൾ എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇന്നിപ്പം ഞാൻ വെളുത്തുള്ളി ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. വെളുത്തുള്ളി ചേർത്തും ഉണ്ടാക്കാം, പക്ഷേ ഇന്നിപ്പം ഞാൻ വെളുത്തുള്ളി ചേർക്കാതെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൈപ്പക്ക പച്ചമുളക് ഇട്ടു. പച്ചമുളക് ഒന്ന് പൊള്ളി വരുമ്പോൾ തന്നെ അതിനകത്തേക്ക് കൈപ്പക്കയും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ നല്ലപോലെ അത് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ഒരു ഭാഗം കരിഞ്ഞും ഒരു ഭാഗം ഇതാവാതെ ഒക്കെ ആയിരിക്കും. അതാണ് ഇതിൽ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഇളക്കി തുടരെ തുടരെ ഇളക്കി കൊടുക്കണം. കാരണം നേർത്ത രീതിയിലല്ലേ, കനം കുറച്ചല്ലേ അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ കനം കുറച്ച് അരിഞ്ഞത് കാരണം, പിന്നെ അല്ലെങ്കിൽ പിന്നെ നല്ലപോലെ എണ്ണ ഒഴിച്ച് പൊരിച്ചെടുക്കുക വേണ്ടേ. അപ്പോൾ അത് ആ പിന്നീട് എണ്ണ എണ്ണ കളയേണ്ടി വരും. അത് മുഴുവൻ അച്ചാറിലേക്ക് എടുക്കേണ്ട. അപ്പോൾ അധികം എണ്ണ ഉപയോഗിക്കേണ്ട എന്നുള്ള ഒരു പാകത്തിന് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചാൽ മതി എന്നുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ആവശ്യത്തിനുള്ള എണ്ണ മാത്രം ഒഴിച്ചിട്ട് തുടരെ തുടരെ ഇളക്കി കൊടുക്കാൻ പറയുന്നത്. തുടരെ തുടരെ ഇളക്കിയില്ലെങ്കിൽ ഈ കനം കുറച്ച് അരിഞ്ഞത് അടിയിലുള്ളതൊക്കെ കരിഞ്ഞു പോവും, അല്ലാത്തതൊക്കെ മുകളിലുള്ളതൊക്കെ അതുപോലെ നിൽക്കും. അങ്ങനെ ആവാതിരിക്കാനാണ് ഇളക്കിക്കൊണ്ടേയിരിക്കണം എന്ന് പറയുന്നത്. അങ്ങനെ ഈ നമ്മൾ ഏകദേശം മൂത്ത് വരുമ്പം, അതായത് പച്ചപ്പൊന്ന് മാറി കുറച്ചൊന്ന് ഡ്രൈ ആയി വരണം. നമ്മൾ മെഴുക്ക് വരട്ടിക്കൊക്കെ നല്ലപോലെ ഉണക്കിയെടുക്കുന്നില്ലേ, അതുപോലെ ഒന്ന് ആയി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള മറ്റ് പൊടികളും ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടു കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഉപ്പ് നേരത്തെ ഇട്ടിട്ടുണ്ടല്ലോ. ഇനി ആവശ്യമാണെങ്കിൽ നമ്മൾ അവസാനം വിനാഗിരിയൊക്കെ ചേർക്കുന്ന സമയത്ത് ആവശ്യമാണെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി ഉപ്പ്. ആവശ്യം വരും, കാരണം നമ്മൾ നേരത്തെ അത് വെയിലത്ത് വെച്ചൊന്ന് ആറ്റിയെടുക്കത്തില്ലേ, നമ്മൾ ആവശ്യത്തിനല്ലേ ഉപ്പിട്ടിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കുമ്പം അതിൻ്റെ ഉപ്പ് വ്യത്യാസം വരും. അപ്പം നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. നല്ലപോലെ ഏകദേശം ആയിക്കഴിഞ്ഞു എന്ന് കണ്ടാൽ ഞാനിപ്പോൾ കായപ്പൊടി ഇട്ടു, ഉലുവാപ്പൊടി ഇട്ടു, പിന്നെ കടുക് പൊടിച്ചത്. കടുകൊന്ന് ചൂടാക്കി പൊടിച്ചതാണ് ഞാൻ. കടുകൊന്ന് ചൂടാക്കിയ ശേഷം അത് പൊടിച്ചു വെച്ചതാണ്. പച്ചക പൊടിച്ചതല്ല, കടുക് പരിപ്പെടുത്തതല്ല. പിന്നെ ഇത് നല്ലപോലെ ഇളക്കി കഴിഞ്ഞ ശേഷം നല്ലപോലെ ആ ഇതൊക്കെ ഒന്ന് എണ്ണയിൽ വറുത്ത് വരണം. അതിന് ശേഷം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒന്ന് എണ്ണയിൽ വന്നപ്പോൾ പിന്നെ വേണ്ടത് ഉപ്പ്. ശകലം ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഉപ്പ് ആവശ്യമായി വരുമെന്നറിയാം, അതുകൊണ്ട് തന്നെ ഉപ്പിട്ട് മൊത്തത്തിലൊന്ന് ഇളക്കി. ഇനി ഒഴിക്കേണ്ടത് വിനാഗിരിയാണ്. ഇനി വിനാഗിരി കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് വരാം. ഇപ്പോൾ രണ്ട് ചെറിയൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ചെറിയൊരു കപ്പിലാണ് വിനാഗിരി എടുത്തത്. ഇപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, അത്രയും മാത്രമേ ഉള്ളൂ. കാരണം കൈപ്പക്ക ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അരിഞ്ഞ് കഴിഞ്ഞാൽ അത്രയേ കാണുള്ളൂ, അരിഞ്ഞ് ഡ്രൈ ആയി വരുമ്പോഴേക്ക്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പിക്കിള് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ് മൈ ചാനൽ.